കർണാടക ഹൊഗനക്കലിൽ നിന്ന് കോന്നി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലെത്തിച്ച പുതിയ കുട്ടവഞ്ചികളുടെ ബലപ്പെടുത്തൽ ആരംഭിച്ചു. ഹൊഗനക്കലിൽ നിന്ന് എത്തിച്ച 27 കുട്ടവഞ്ചികളുടെ ആയുസ് കൂടുന്നതിനായിട്ടാണ് തുഴച്ചിലുകാരുടെ നേതൃത്വത്തിൽ ബലപ്പെടുത്തൽ പണികൾ നടക്കുന്നത്. പരമാവധി 1 വർഷം വരെയാണ് കുട്ടവഞ്ചിയുടെ കാലാവധി. എല്ലാ വർഷവും വഞ്ചികൾ മാറാറുണ്ട്. ഒരു വർഷത്തോളം, അതായത് 11-12 മാസത്തിന് മാത്രമേ നമ്മൾ കൊട്ട മാറും. അത് ലോങ് ട്രിപ്പ് പോകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ അതിന് മുമ്പായിട്ട് മാറും. കൂടുതൽ ലോങ് ട്രിപ്പ് പോകുകയാണെന്നുണ്ടെങ്കിൽ കാരണം വണ്ടിയെ കയറ്റി കൊണ്ടിരുന്നുണ്ട് കൊട്ട പെട്ടെന്ന് കടാൻ സാധ്യതയുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഷോർട്ട് റൈഡ് മാത്രമേ ഉള്ളുന്നുണ്ടെങ്കിൽ 1 വർഷം തീർത്ത് കൂടാം. പിന്നെ കൊട്ട ചില പുളികളൊക്കെ വിളഞ്ഞ പുളിയൊക്കെ ഇടാതുകൊണ്ട് പൊട്ടുമുളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെയായിട്ടുള്ള പോരാഴി വരും. കല്ലമ്മുള കീറി വൃത്താകൃതിയിലാക്കി വരിഞ്ഞു കുട്ട രൂപത്തിലാക്കിയ ശേഷം റെക്സിൻ വിരിക്കും. പിന്നീട് വീണ്ടും കുട്ടയുടെ അകംഭാഗത്ത് റെക്സിന് മുകളിൽ മുളയുടെ കീറുകൊണ്ട് വരിയും. അതിനുശേഷം പുറത്തും റെക്സിൻ വിരിക്കും. ഇതിനുശേഷം ഇതിന് മുകളിൽ പ്ലാസ്റ്റിക് ചാക്കുകൊണ്ട് പുറം ഭാഗം പൂർണ്ണമായും വിരിക്കും. ഇത്രയും ചെയ്താണ് ഹൊഗനക്കലിൽ നിന്നും കുട്ടവഞ്ചികൾ ഇവിടേക്ക് എത്തുന്നത്. കുട്ടവഞ്ചികളുടെ ആയുസ് കൂടുന്നതിനായി ടാർ ഒരുക്കി കുട്ടയ്ക്ക് പുറം ഭാഗത്ത് പശ ചേർത്ത് അടിക്കും. ടാർ അടിച്ച ശേഷം 4-5 ദിവസം വെയിലത്ത് വയ്ക്കും. ഇതിനുശേഷമാണ് ഉപയോഗിച്ച് തുടങ്ങുന്നത്. സവാരി കേന്ദ്രത്തിലുള്ള ഓരോ തൊഴിലാളികൾക്കും 1 കുട്ടവഞ്ചി എന്ന തരത്തിലാണ് കുട്ടയുടെ ഉത്തരവാദിത്വം നൽകിയിട്ടുള്ളത്. ഇതുകൊണ്ട് ഓരോ തൊഴിലാളികൾക്കും സൂക്ഷ്മത ഉണ്ടാകുമെന്നാണ് ടൂറിസം കേന്ദ്രത്തിൻ്റെ കണക്കുകൂട്ടൽ. സഞ്ചാരികൾക്ക് സുരക്ഷിതമായ സവാരിയാണ് വനം വകുപ്പിൻ്റെ ലക്ഷ്യം. പുതിയ കുട്ടവഞ്ചികൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിലവിലുള്ള പഴയ കുട്ടവഞ്ചികൾ കരയ്ക്ക് കയറ്റും. ഇത് ജില്ലയിലെ മറ്റ് ഇക്കോ ടൂറിസം സെൻ്ററുകളിലേക്കും സമീപ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും വനം വകുപ്പ് സ്റ്റേഷനുകളിലും അലങ്കാരമായി സ്ഥാപിക്കുകയും ചെയ്യുന്നു.